കുഞ്ഞിനെ വീണ്ടും ഡിസ്ചാർജ് ആയതിന് ശേഷം പിന്നെയും മാറാനുള്ള ബാക്കി പൈസ കൊടുക്കാനില്ലാത്തൊരു അവസ്ഥ വന്നപ്പോൾ ഇന്ന് സുരേഷ് ഗോപി സാറിനെ നേരിട്ട് വിളിച്ച് സെക്കൻഡ് വെച്ച് ഇപ്പോൾ ഇവിടെ ഡിസ്ചാർജ് ആയിട്ടുണ്ട്. അതാണിപ്പോൾ നിലവിലത്തെ അവസ്ഥ. കുഞ്ഞിനെ ഈ ജനിച്ചത് പാലക്കാടാണ്. അവിടെ ഒരു 11 ദിവസം കുഞ്ഞു അവിടുത്തെ ഐസിയുലായിരുന്നു, ഹോസ്പിറ്റലിൽ. അവിടുന്ന് ഇങ്ങോട്ട് ആശ്രയിലേക്ക് ഇവിടെ വന്നതുകൊണ്ടാണ് കുഞ്ഞിപ്പോൾ രക്ഷപ്പെട്ടത്. നമസ്കാരം. നടനും രാഷ്ട്രീയ പ്രവർത്തകനുമായ സുരേഷ് ഗോപിക്കെതിരെ ഒരുപാട് വിവാദപരമായ വാർത്തകൾ പുറത്തു വരുന്നുണ്ട്. എന്നാൽ അദ്ദേഹം ചെയ്ത ഒരു നന്മയെ നാം കാണാതിരിക്കരുത്. ഇപ്പോൾ ഞാൻ നിൽക്കുന്നത് എറണാകുളം ആസ്റ്റർ മെഡിസിറ്റി ഹോസ്പിറ്റലിലാണ്. എൻ്റെ കൂടെയുള്ള ഈ ദമ്പതികൾ, ഇവരുടെ 3 മാസം പ്രായമുള്ള ഈ കുഞ്ഞ് കഴിഞ്ഞ കുറേ ദിവസങ്ങളായി വെന്റിലേറ്ററിലാണ്. ഇവർക്ക് സഹായം നൽകിയത് നടൻ സുരേഷ് ഗോപിയാണ്. എങ്ങനെയാണ് ഇവർ അദ്ദേഹവുമായി ബന്ധപ്പെട്ടത്? നമുക്ക് ഇദ്ദേഹത്തോട് തന്നെ ചോദിച്ചു നോക്കാം. സത്യത്തിൽ കുഞ്ഞിന് എന്തായിരുന്നു അസുഖം? എത്ര ദിവസമായി ഇവിടെ വെന്റിലേറ്ററിൽ കഴിയുന്നു? കുഞ്ഞിനെ ഈ ജനിച്ചത് പാലക്കാടാണ്. അവിടെ ഒരു 11 ദിവസം കുഞ്ഞു അവിടുത്തെ ഐസിയുലായിരുന്നു, ഹോസ്പിറ്റലിൽ. അവിടുന്ന് ഇങ്ങോട്ട് ആശ്രയിലേക്ക് ഇവിടെ വന്നതുകൊണ്ടാണ് കുഞ്ഞിപ്പോൾ രക്ഷപ്പെട്ടത്. ഇവിടെ വന്നപ്പോൾ ബില്ലടയ്ക്കാൻ പോലും പൈസ ഇല്ല. വന്നപ്പം ലാസ്റ്റ് ഇവിടെ ഇവിടെ ഫൗണ്ടേഷനുണ്ട്, അവർ 1,00,000 രൂപ കുറച്ച് തരാമെന്ന് പറഞ്ഞു. അതിനുള്ള സഹായം ഐ ബി സാർ ചെയ്തു തന്നു. പുള്ളി കത്തും കാര്യങ്ങളെല്ലാം തന്നു, എല്ലാം കൊണ്ട് കൊടുത്തു. അതനുസരിച്ച് 1,00,000 രൂപ കുറച്ച് തന്നു. ബാക്കി പൈസ അടയ്ക്കാനില്ലാതെ ഇപ്പോൾ ഒരാഴ്ചയായി ഇവിടെ. അത് കഴിഞ്ഞിട്ട് പിന്നെയും മാർഗ്ഗമില്ലാതെ വന്നു കഴിഞ്ഞപ്പോഴത്തേക്ക് ലാസ്റ്റ് ഇപ്പോൾ 2 ദിവസത്തോളമായി. കുഞ്ഞിനെ വീണ്ടും ഡിസ്ചാർജ് ആയതിന് ശേഷം പിന്നെയും മാറാനുള്ള ബാക്കി പൈസ കൊടുക്കാനില്ലാത്തൊരു അവസ്ഥ വന്നപ്പം ഇന്ന് സുരേഷ് ഗോപി സാറിനെ നേരിട്ട് വിളിച്ച് വിളിച്ചപ്പോഴത്തേക്ക് പുള്ളിയോടിനോട് ചോദിച്ചു, ബി ബി ഓഫ് നന്ദി ഓൾറെഡി പുള്ളിക്ക് അറിയാം. അപ്പോൾ എന്നോട് ചോദിച്ചാൽ 3 മാസം പ്രായമുള്ള കുഞ്ഞല്ലേ, ഇനിയും പേടിക്കൊന്നും വേണ്ട. എൻ്റെ ഞാൻ ആ ഒരു സംഭവം ഞാൻ അത് ഞാൻ ഏറ്റുമോ പൈസ ഞാൻ അടച്ചോളാം. ഇവിടെ ഒരു ധന്യ എന്ന് പറഞ്ഞൊരു മേഡമുണ്ട്, PRO ആണ്. പുള്ളിക്കാരിയെ പോയി കണ്ടിട്ട് എന്നെ വിളിക്കാൻ പറയാൻ പറഞ്ഞു. അങ്ങനെ പുള്ളി ഇപ്പം വിളിച്ച് പറഞ്ഞു, പുള്ളി പൈസ അടച്ചോളാം എന്ന് പറഞ്ഞുകൊണ്ട് സെക്കൻഡ് വെച്ച് ഇപ്പോൾ ഇവിടെ ഡിസ്ചാർജ് ആയിട്ടുണ്ട്. അതാണിപ്പോൾ നിലവിലത്തെ അവസ്ഥ. എൻ്റെ ഞാൻ ജോലി ചെയ്യുന്ന AC മെക്കാനിക്കായിട്ട് ജോലി ചെയ്തുകൊണ്ട് നാളാണ്. ഇപ്പോൾ ഒരു 3 മാസത്തോളമായിട്ട് ജോലിക്ക് പോകുന്നില്ല. കുഞ്ഞിൻ്റെ കൂടെ തന്നെ ആ ഒരു കുഞ്ഞിൻ്റെ പ്രായം എത്രയുണ്ടോ അത് തന്നെയാണ് നമ്മൾക്കിപ്പം ജോലിക്ക് പോകാത്തൊരു സമയം. അന്നോട്ട് കുഞ്ഞിൻ്റെ കൂടെ ഞങ്ങൾ രണ്ടുപേരേ ഉള്ളൂ, വേറെ ആരും ഞങ്ങൾക്കില്ല. അപ്പോൾ ആ ഒരു ഇതിൽ ഞങ്ങൾ രണ്ടുപേരും കൂടെ തന്നെ ഇത്ര നാൾ നോക്കിക്കൊണ്ടിരുന്നത്. പിന്നെ തൊഴിൽ ഒന്നും ആയിട്ടില്ല. ഇനി ചുണ്ടിൻ്റെ കിടപ്പുണ്ട്, പിന്നെ ഉൾനാക്കുണ്ട്, കുറുനാക്കുണ്ട്, അങ്ങനെയുള്ള ചികിത്സകളുണ്ട്. പക്ഷേ ഇനിയിപ്പോൾ പ്രൈവറ്റിലില്ല, എനിക്ക് ഗവർമെൻറ്റിൽ എവിടെ ഒരു സഹായം കിട്ടുന്ന ഇവിടെ ഉണ്ടോ അങ്ങോട്ട് പോവുക. പിന്നെ നമ്മുടെ വാർഡ് മെമ്പറുണ്ട്, ഞങ്ങളുടെ വാർഡേക്ക് താമസിക്കുന്നതാണേലും സലീം സാറ്. പുള്ളി ഒരു 1.5 ലക്ഷം രൂപയോളം തന്നു സഹായിച്ച പുള്ളിയാണ്. അത് പുള്ളിയുടെ സ്വന്തം കാശല്ല, പുള്ളി നമ്മുടെ കുഞ്ഞിന് വേണ്ടിയിട്ട് പുള്ളി അതുപോലെ തന്നെ സമാഹരിച്ച് തന്ന കാശായിട്ടും അല്ലാതെ തന്നെ പുള്ളി ഷെയർ ചെയ്ത് അങ്ങനെയൊക്കെ ആയിട്ടും പൈസ തന്നു.